നിഷ്കളങ്കരായ കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർക്ക് ആൾക്കാരെയൊക്കെ തിരിച്ചറിയാം. ചില പെണ്ണുങ്ങൾക്കൊക്കെ ഈ താടിയുള്ള ഇത്തിരി പ്രായമുള്ള ആണുങ്ങളാണ് ഇഷ്ടം. ചിലവർക്ക് മീശയില്ലാത്തവര്. എവിടെയെങ്കിലും പോയി അടി വാങ്ങിക്കരുത്. ആ ലീനയ്ക്കും രോഹിണിക്കും നരനും ഒക്കെ തന്നെ അറിയാം. അവരാരെങ്കിലും നമ്പർ എടുത്താണോന്നും പറയാൻ പറ്റത്തില്ല. ഏ അങ്ങനൊന്നുമില്ല, റൂട്ട് ക്ലിയറാ. പിന്നെ അവിടെ വെച്ച് ഞാൻ മറ്റവളെ കണ്ടായിരുന്നു, ലീനയെ. അവളെന്തെങ്കിലും പറഞ്ഞോ? ഏ ഇന്നിത്തിരി മയം ഉണ്ടായിരുന്നു. അവരാരെങ്കിലും പോലീസിനെ സമീപിക്കുന്നുണ്ടോന്ന് എന്റെ പേടി. ഇതിപ്പോ നന്ദം കൂടെ വീണത് കൊണ്ട് അതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജയപ്രഭ ടീച്ചറും ഏത് നിമിഷവും സത്യങ്ങൾ അറിയാം. പിന്നെ ഈ ഞാണുമേക്കളി തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയല്ലോ, അതുകൊണ്ട് എന്ത് വരട്ടെന്ന് ചിന്തയല്ല നടക്കുന്ന ഞാൻ. അങ്ങനെ നടന്നാലേ കാര്യങ്ങൾ നടക്കൂ. എന്തായാലും നീ ആഗ്രഹിച്ച പോലെ സ്വത്തല്ല എഴുതി കിട്ടിയില്ലേ, എന്നിട്ടത് വിൽക്കാൻ പറ്റണമല്ലോടാ. ഒരു കണക്കിന് അത് എന്റെ ഭാഗ്യോ. അല്ല വിറ്റ് കഴിഞ്ഞാ പിന്നെ നീ വിട്ടുപോകൂല്ലോ എനിക്കൊരു വിധം തരാതെ. സഹായിച്ചവർക്കൊക്കെ തിരിച്ചു എന്തെങ്കിലും തന്നിരിക്കും, എന്നിട്ടേ പോകത്തുള്ളൂ. അല്ല വിശ്വസിക്കാൻ പറ്റില്ല, നിനക്ക് കോടികൾ കിട്ടുമ്പോ അതിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ എനിക്ക് തന്നാ, ഞാനൊരു പെണ്ണൊക്കെ കിട്ടി സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ചേനെ. അപ്പൊ നിലവിലുള്ള ഭാര്യയോ? അവളെ നിലനിർത്തിക്കൊണ്ട് തന്നെ വേറൊരു പെണ്ണിനെ കെട്ടണം. പെണ്ണ് കണ്ടു കഴിഞ്ഞു, പെറ്റതല്ല കൊച്ചുകുട്ടിയാ. ഓ അതുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിനോട് ഇത്ര സ്നേഹം. എടോ എവിടെയെങ്കിലും പോയി അടിയും കൊണ്ട് വന്നിട്ട് എന്നെ വിളിച്ചേക്കരുത്. ഞാനതിൽ അങ്ങോട്ട് പോവാ. മൊബൈൽ എപ്പോഴും ഓൺ ആയിരിക്കണം, എൻഗേജർ ആക്കി വെക്കരുത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ ഉടനെ വിളിക്കും. പത്ത് ലക്ഷം പുതിയ ഭാര്യ. മോനെ പേടിച്ചു പോയോ? ഞാൻ കഴിഞ്ഞൊരു ദിവസം വന്നിരുന്നു. എപ്പോ? ഇത് വല്ലാത്തൊരു രോഗമാണല്ലോ. എല്ലാരും വന്ന് ഇപ്പോ ഓർമ്മയുണ്ടോ ഇപ്പോ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് എന്ത് മറവി രോഗമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും മോന്. എല്ലാവരും തിരിച്ചറിയാൻ പറ്റും, ഡോക്ടർ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? ശരീരത്തിൽ ചില സ്ഥലത്തൊക്കെ നല്ല വേദനയുണ്ട്. അതുപോലെ അല്ലേടാ ചതച്ചത്, എന്നിട്ടും ചത്തില്ല. നന്ദന് വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോ ഒന്ന് വിങ്ങിപ്പോയി. ഓരോ തവണ ഇവിടേക്ക് വരുമ്പോഴും ഇന്ന് നന്ദൻ ഞങ്ങളെ തിരിച്ചറിയണമെന്ന പ്രാർത്ഥന, എന്നാൽ അത് മാത്രം നടക്കുന്നില്ല. അടുത്ത് തന്നെ അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പോയിട്ട് വരാം. എന്നെ ജീവനായിരുന്നല്ലോ നന്ദന്, അതുകൊണ്ട് ആരെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും എന്നെ കാണുമ്പോൾ ശരത്തേട്ടെന്ന് വിളിക്കുമെന്ന് കരുതിയതാ. എന്നാൽ അതും ഉണ്ടായില്ല. സെറിബ്രൽ ഹെമറേജ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതാ ഓർമ്മ പോയത്. സമാനമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഓർമ്മ തിരിച്ചു വരാം. എന്തായാലും അവൻ പഴയപടി ആയാൽ മതിയായിരുന്നു. വിശ്വട്ടിനോടൊന്നും പറയാൻ പറ്റുന്നില്ല. തൽക്കാലം ഒന്നും പറയണ്ട, ഒരു തളർച്ചയിൽ നിന്നും അച്ഛൻ മോചിതനായിട്ടേ ഉള്ളൂ. അതിന്റെ കൂടെ ഇനി ഒന്നുകൂടെ വേണ്ടമ്മേ. മോനെ അന്വേഷിക്കുന്നുണ്ട് ഏതു നേരവും. എത്രയെന്ന് പറഞ്ഞാ കള്ളങ്ങൾ പറഞ്ഞു പിടിച്ചു നിൽക്കുന്നത്.
ഇതെല്ലാം കാരണക്കാരനായവൻ വരുന്നുണ്ട്. എന്താടാ നിനക്ക് ഇവിടെ കാര്യം? അതെന്നെ ഞാൻ ചോദിക്കുന്നത്. ഇവനെന്താ ഇവിടെ കാര്യം? കൊന്നിട്ട് റീത്ത് വെക്കുന്നവനാ. കണ്ടോ നന്ദാ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് കണ്ടോ? അത് ഞാൻ നോക്കിക്കോളാം. അത് വിട്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നാന്ന് അമ്മ ചോദിച്ചത്? എന്തിനാണെന്ന് നിനക്ക് അറിയണോടാ? ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചും കൊന്നും രസിക്കുന്ന നീ ഇവിടെ ഉണ്ടെങ്കിൽ നിന്നെ ചങ്കടിച്ച് വാട്ടാൻ തന്നെയാ. കൊല്ലാൻ തന്നെയാ. എന്റെ മരുമോനെ കൊല്ലാൻ വന്നതാ ഇവൻ. ഗുണ്ടായിസ് അവസാനിപ്പിച്ചെന്ന നാട്ടുകാരുടെ വിചാരം എന്നിട്ട് കണ്ടോ കൊലയാളി ഇപ്പോ വന്നത്. ആരാ ഇപ്പൊ കൊലയാളി എന്ന് ഇവൻ അറിയാം. അത് നീ അറിയിക്കണ്ടടാ. അറിയിക്കേണ്ടവരൊക്കെ ഞാൻ അറിയിച്ചോളാം. ഹലോ, പോലീസ് സ്റ്റേഷൻ. ആ ഏതായാലും പോലീസ് സ്റ്റേഷനിലേക്കല്ലേ? എന്നാ പിന്നെ നിന്നെ കൊന്നിട്ട് പോണം. നിങ്ങളൊക്കെ എന്താ ആൾക്കാരാ? ക്രിമിനലായി ഒരുത്തൻ കാണത്ത് കാണിക്കുമ്പോ നോക്കി നിൽക്കുവാണോ? ഇതൊക്കെ അമ്മ മാറ്റി പറയും. നല്ലത് മാത്രം ചിന്തിക്കുന്ന അമ്മ ചിലപ്പോ ഇവന്റെ നെഞ്ചിൽ കത്തിക്കറ്റും. നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ടടാ. ഒത്തു കിട്ടുമ്പോഴേ ഞാൻ പലിശ സഹിതം നിന്റെ കണക്ക് തീർത്തോളാം. മോനെ എന്തെങ്കിലും പറ്റിയോ? പേടി അമ്മ, പേടി എനിക്ക് അവനെ. എന്റെ ശത്രുക്കളെല്ലാം ഇപ്പൊ എന്റെ മിത്രങ്ങളാ. മിത്രങ്ങളാണ് ആ ജന്മ ശത്രുക്കൾ. പിന്നെന്തിനാ സാറേ? ജയപ്രഭ ടീച്ചറുടെ ഒരു പരാതിയുണ്ട്. നീ ഹോസ്പിറ്റലിൽ കയറി അക്രമം കാണിച്ചോ. ആരെങ്കിലും കത്തിയില്ലാതായി സാറേ കൊണ്ടുവരുന്നൊക്കെ കുത്തി. അങ്ങനെ വരുമ്പോ അവര് വിളിച്ച് പറയില്ലേ? അങ്ങനെ പറയുമ്പോ ഞങ്ങൾക്ക് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് അവന്റെ പേരില്ല, അവരുടെ മരുമോന്റെ പേരില്ല. കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എങ്കിലും ചില നേരത്ത് ഞങ്ങൾ പോലീസുകാർക്ക് ഇതുപോലെ നിരപരാധികളെ തേടി എത്തേണ്ടി വരും. എന്നാലേ നമുക്ക് പോവാം. ലോകപ്പിലോട്ട് പെരുമാറോ സാറേ. നീ വാടാ. തല്ലേണ്ടവരെ തല്ലൂല, എന്നെ കൊണ്ടുപോയി തല്ലുക. അല്ല സാറേ, ദേ നിന്നെ ഞാൻ ജീപ്പിനകത്ത് കയറ്റുന്നില്ല, നീ ഫോളോ ചെയ്താൽ മതി. ഇത്രയും സൗജന്യം കാണിക്കുമ്പോൾ തന്നെ നിന്നോട് എനിക്ക് പഴയ ദേഷ്യമില്ലെന്ന് മനസ്സിലായല്ലോ. പിന്നെന്തിനാ സാറേ ഞാൻ വരുന്നത്? എടാ ഒരു പരാതി തന്നടാ. പരാതി? ഒരു കോളേജ് ലെക്ചർ, അത് ഒരു സ്ത്രീ വിളിച്ച് പരാതി പറയുമ്പോൾ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. അതുകൊണ്ട് നീ വാ. സാറേ ഞാൻ ഇപ്പോഴും പറയാ, ആ ജോ സാറ് നിരപരാധിയാ, എല്ലാം ചെയ്തത് ശരത്താ. അറിയാവടാ, അതേ കുറിച്ച് കൂടി പറയാനാ നിന്നെ ഞാൻ വിളിക്കുന്നത്. ആ നീ കേറടാ മോനെ, എന്നിട്ട് ഓട്ടോ എടുത്തോണ്ട് വാടാ മോനെ. എല്ലാരും കേറോ, അവൻ പറയൂ. കൊടുക്കേണ്ടത് കൊടുത്തപ്പോ ബലരാമൻ നേരെയായി. നിന്റെ പള്ള നോക്കി ഇടിച്ചാലേ, വെച്ച് പിടിപ്പിച്ച കരളല്ലേ, അത് കലങ്ങി പോകുന്ന് കരുതിയിട്ടാ. എടാ ആ പെണ്ണ് പിടിയെ ഒത്തു കിട്ടിയപ്പോ തല്ലി ചതച്ചു, എന്നിട്ട് എന്താടാ കൊല്ലാതിരുന്നേ. അവനെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ട് പാട്ടും പാടി ഇങ്ങ് പോന്നു. എടാ അറത്തിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് രക്തം കുടിക്കുന്നവനാ അവൻ.
പെരുമ്പാമ്പിന്റെ ജന്മമാ. മുറിച്ച മുറി കൂടും, അതാ ജന്മം. എടാ അവരെ കൊല്ലടാ കൊല്ല്. എന്നിട്ട് നീ തിരികെ വന്നാ നിനക്ക് ചോദിക്കുന്ന തരാം. അവള് തിരക്കിലാക്കുന്ന മറ്റവനാ, മറ്റവൻ. നീ കൊല്ലാത്തവൻ. സാറേ ഒരു കാര്യമുണ്ട്. സാറിന്റെ ഭാര്യയും അവനും തമ്മിൽ അടുപ്പം തുടങ്ങിയിട്ട് കുറേ നാളായി. സത്യ അമ്മേ സാറിന്റെ അടുത്ത് വിവരം പറയണമെന്ന് ഞാൻ കരുതിയതാ. എന്നാ വന്നു പറഞ്ഞാൽ എന്നെ തല്ലുമല്ലോ. അവര് തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടോടാ? ഞാനിതൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ടാ. എന്നെ സാറേ, എന്റെ കഴിഞ്ഞ കാലം വളരെ മോശമാ. എന്നാ കൂട്ടുകാരന്മാരെ കെട്ടിയോളാം ഞാൻ മറ്റൊരു കണ്ണോടെ നോക്കിയില്ല, അത് ശരിയല്ല. എന്നാ അവന്റെ കാര്യം അങ്ങനെയല്ല. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമല്ല, അവ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ അവളെ തൂക്കിയിരിക്കും. എടാ നീ നിന്റെ അളിയനും ഗുണ്ടകളല്ലേ, കൊല്ലണ, കേസില്ല. എടാ കാക്കിയിട്ട് ഒരു 24 മണിക്കൂറും ഡ്യൂട്ടിയാ. ഒന്ന് മയങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ഏതെങ്കിലും വൃത്തികെട്ടവന്മാർ വിളിക്കുന്നേ, പിന്നെ അതിന്റെ പിന്നാലെ പോണം. അങ്ങനെ ജീവിക്കുന്നവരാടാ ഞങ്ങള്. അതിന്റെ ഇടയിലെ ഇതുപോലെ ഓരോ മനപ്രയാസങ്ങള്. ഒത്തുകിട്ടിയ കൊല്ല സാറാ ഞാനവനെ. എടാ പറഞ്ഞ പോലെ കൊന്നിട്ട് വന്ന് വീരവാദം വഴക്ക്. എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു ചതിയനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നാൾ ആ ചതിയന് വേണ്ടിയല്ലേ സാറ് ഓരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്നത്? ഇനി നിനക്കൊക്കെ വേണ്ടി ഞാൻ ചെയ്യാം, പ്ലീസ്. എന്റെ ഭാര്യ എനിക്ക് വേണം, അവളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അതുകൊണ്ട് കാക്കി ഇട്ടവന്റെ അഭ്യർത്ഥനയാ, അത് നടത്തി തരണം. സാറേ ഇപ്പൊ ഞാൻ പോകട്ടെ. വാക്ക് പാലിക്കോ. അതാ ശീലം. സാറും കൂടെ അങ്ങോട്ട് സഹായിച്ചാ മതി. എന്നെ നിരാശനാക്കല്ലേ. ഹേയ് സാർ, ലെമൺ ടീ. ഓ, തന്നോട് ഞാനിപ്പോ ലെമൺ ടീ ചോദിച്ചോടോ? അല്ല സാർ, പതിവ്. കൊണ്ടുപോടോ, ലെമൺ ടീയും കൊണ്ട് വന്നിരിക്കുന്നു. ഞാൻ വിളിച്ചിട്ട് വീടും അഡ്രസ്സും പറഞ്ഞുതരാം. രാത്രി വരുമോ? വരില്ലേ? നിങ്ങൾ ഇത് ആരെ കിനാവ് കണ്ട് കിടക്കുക? അല്ല, നീ കിടക്കുന്ന എഴുന്നേറ്റാ. എന്നെ കിടത്തിയല്ലേ നിങ്ങള്? അതിന് ശേഷം ഇവിടെ നടന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ശല്യം സഹിക്ക വയ്യാതെ ഒരുത്തി മലപ്പുറത്തേക്ക് പോയി. എടി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇതേപോലെ സുഖിച്ച് ജീവിച്ചിട്ടുണ്ടോ? നിങ്ങൾ സുഖിക്കുന്നുണ്ട്, ഞാനേ ഒരു മുറിക്കകത്ത് കിടന്ന് നരയിക്കുവാ. ഇപ്പോഴും ഏതെങ്കിലും പെമ്പിള്ളേരായിരിക്കും മനസ്സിൽ. അത് നിനക്കെങ്ങനെ മനസ്സിലായി? നിങ്ങളെ ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞ എന്നെ ആരെങ്കിലും തല്ലും. പെണ്ണെന്ന് എഴുതി കാണിച്ചാ മതി, പിന്നാലെ പൊക്കോളും. അത് അന്റെ പിടിപ്പുകേടാ അബിത. ഇവൻ ബാല് ചുരുട്ടിയപ്പോ തന്നെ അത് കത്തിച്ച് കളയണമായിരുന്നു. കത്തിച്ച് കളയാത്തോണ്ടാ ഇങ്ങനെ ഓടുന്ന പെമ്പിള്ളാർക്ക് പിറകെ. ഇപ്പൊ എന്തായാലും ഞാൻ ഉയിച്ചിലും പീച്ചിലും നടത്തിയോണ്ട് നിനക്ക് എഴുതിട്ട് നടക്കാല്ലോ. സഹിക്കാൻ വയ്യാതെ വന്നാ ഇവന്റെ ശരീരം മൊത്തം പൊള്ളിക്കണം. ഒരിക്കൽ പൊള്ളിച്ചെന്റെ ചൂട് ഇതുവരെ മാറിയിട്ടില്ല. ചൂടാറുന്നതിന് മുമ്പ് നീ പണ്ടത്തേന്റെ പിന്നത്തെ ആയല്ല. നിന്നെ ഒരു മൂലയ്ക്ക് ചുരുട്ടാൻ എനിക്കറിയാം. ദയവ് ചെയ്ത് മൂന്നാം മുറ പ്രയോഗിക്കരുത്, അത് താങ്ങാനുള്ള ശക്തി ഈ ശരീരത്തിനില്ല. വാങ്ങണോ? എന്തേ? അല്ല, ഈ പുറത്തു പോയിട്ട് വരുമ്പോ വല്ല ജിലേബിയോ ലഡുവോ ഒക്കെ വാങ്ങണോന്ന് ഉമ്മൂമ്മ പറഞ്ഞ ഞാൻ വാങ്ങും.
കെട്ടിയൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ. എന്തെങ്കിലും വേണോ ശുവേ? അല്ല ശുഭകരമായ ആബിദേ. വേണ്ടാന്ന് പറ വേണ്ടാന്ന് പറ ദേ വേണ്ടാന്ന് പോടാ പോടി. അല്ല എന്ന് ഞാൻ പറയില്ല എന്ന് പറയരുത്. ഇവനെ ഒക്കെ കളഞ്ഞിട്ട് നിനക്ക് വേറെ കെട്ടിക്കൂടേടി, അല്ലെങ്കിൽ ആർത്തിയോടെ കഴിക്കാൻ ഇരിക്കുമ്പോ അതിലെന്തെങ്കിലും കലക്കി കൊടുക്ക്. ഇവനൊക്കെ ഇങ്ങനെ വെളിവില്ലാതെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ കാരണക്കാര് നീയൊക്കെ തന്ന. എന്തൊരു കൊതുകാണ് ഇവിടെ. ടൗണാത്ര ടൗൺ. മതിലിന്റെ അപ്പുറത്തുണ്ട് പെണ്ണേ. എന്നാ മതില് ചാടിക്കോ, ഞാൻ പിന്നാമ്പുറത്തെ വാതില് തുറന്നിടാം. ശരി ശരി. നല്ല കാര്യം നടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു വീഴ്ച നല്ലതാ. വാതില് തുറന്നിട്ടേക്കെ കള്ളി. ഇക്കാര്യത്തിൽ അവൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നാ തോന്നണ്. ഇതേതാ അടുക്കളക്കാരിയായിരിക്കും. അവക്ക് കൊടയാൻ കണ്ട നേരം. അവളുടെ മുറി ഏതാണാവോ? അയ്യോ പോലീസ്! അവിടെ പോലീസുകാരെ വിളിച്ചിട്ടാ. അവളുടെ മുറി ഏതാണാവോ? അയ്യോ പോലീസ്! അവള് പോലീസുകാരെ വിളിച്ചിട്ടാ. എവിടെയാ സ്റ്റിക്കർ കണ്ടത്? വാ സാറേ. പച്ച സ്റ്റിക്കറോ? ചിലവന്മാര് പച്ച ഒട്ടിക്കും സാർ. അതെ സർ. ഇപ്പോ ഒരു രസത്തിനും ചിലർ ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കാണുമ്പോ പോലീസ് അറിയിക്കേണ്ടത് വീട്ടുകാരുടെ ഉത്തരവാദിത്വമാ. പിന്നെ ജനൽ വെക്കുമ്പോ ചിലർ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കാറുണ്ട്. പക്ഷെ ഇത് ഗ്ലാസ് അല്ലല്ലോ, തടിയല്ലേ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാനും വയ്യ. ഏതായാലും നമുക്ക് നോക്കാം. അതെ, ഈ ജനലും വാലും തുറന്നിടരുത്. കുട്ടികളൊന്നുമില്ലേ? ഉണ്ടായിരുന്നു. സ്റ്റിക്കർ കണ്ടതിൽ പിന്നെ എന്റെ തറവാട്ടി കൊണ്ടാക്കി. എന്തിനാ പേടിക്കുന്നത്? ഞങ്ങള് പോലീസുകാരോടില്ലേ? അതെ. കരണ്ട് പോയത് ഭാഗ്യം. ഇപ്പൊ തന്നെ രക്ഷപ്പെടാം. ഓഹ്, ഇതെന്തെന്നാണ് ഈ കാണുന്ന? എത്ര പാട്ടിയാ? ഓഹ്, പേടിയായിട്ടും പാടില്ല. അയ്യോ, വീഴാതിരുന്നാ മതി. കാണാനും പറ്റണില്ല. സാർ, ആരോ വന്ന് എന്നെ ഇടിച്ചു. അപ്പൊ ആളകത്ത് തന്നെയുണ്ട്. എല്ലാരും പോയോ? അയ്യോ സാർ, ഞാനും വരുന്നു.
ഇതാരാ? ഇതിവിടുത്തെ ജോലിക്കാരിയാ. ആ അതിലൂടെ അവൻ കയറിയത്. മനസ്സിലായി, ഇന്ന് അവൻ കൂട്ടിലകപ്പെടും. ഒരു ഷൂവിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? സാർ എന്തോ തൊപ്പിയെടുക്കാൻ മറന്നുപോയി. ഓ, പോയി നോക്കണോ? ശരി സാർ. മോളിൽ മുറിയുണ്ടോ? ഉണ്ട് സാർ, അത് അടച്ചിട്ടിരിക്കുവാ. ഓ, അതുകൊണ്ടായിരിക്കും താഴേക്ക് ഇറങ്ങി വന്ന് എന്നെ തള്ളിയിട്ട് ഓടിയത്. എല്ലാ വാലും അടച്ചിട്ടുണ്ടോ? ആ, അടച്ചു സാർ. അവന്റെ കയ്യിൽ ചിലപ്പോ ആയുധം ഉണ്ടാവും. ഏയ്, അതൊന്നുമില്ല. അങ്ങനെ കുട്ടിക്ക് അറിയാം. അല്ല, അത് പിന്നെ കുട്ടികളെ പിടിക്കാൻ വരുന്നവർ എന്തിനാ ആയുധം എടുക്കുന്നേ? കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുമ്പോ തടയുന്നത് മുതിർന്നവരല്ലേ, അവരെ കൈകാര്യം ചെയ്യാൻ ആയുധം വേണ്ടേ? ബുദ്ധി വേണം. അവൻ ചുണ്ടലിയെ പോലെ ഓരോ മുറിയും കയറി ഇറങ്ങുക. എല്ലാ നാശത്തിനും കാരണക്കാരനായവന് ഭാഗ്യം ഒരുപാടുണ്ട്. അതിന്റെ ബലത്തിൽ അവനി കളിക്കുന്നതൊക്കെ. അവനിനി പല പ്രകടനങ്ങളും നടത്തും. ആ സമയത്ത് എന്റെ ഭാര്യ അതിനൊക്കെ എത്രമാത്രം പിന്തുണ കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയണം. എന്തായിട്ടിപ്പോ ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, കഴിഞ്ഞതൊന്നും ഓർത്തെടുക്കാനും കഴിയുന്നില്ല.